നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ EPL ഏരിയയിലെ ഡ്രൈ പോറിംഗ് സെക്ഷനിലെ 5ാമത്തെ ആക്ടിവിറ്റിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു മാറ്റുണ്ട്, നമ്മളുടെ ട്രേയിൽ ജഗ്ഗുണ്ട് വിത്ത് ബീൻസ്. ഓക്കെ, ദെൻ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് 3 അൺഈക്വൽ ആയിട്ടുള്ള ബൗൾസസ് ആണ്. ഓക്കെ, അൺഈക്വൽ മീൻസ് എല്ലാവർക്കും അറിയാമല്ലേ, ഒരുപോലെ അല്ലാത്ത 3 ബൗളുകളാണ് നമ്മൾ ഇന്നിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ബൗളിൻ്റെ അളവിനുള്ള ബീൻസാണ് നമ്മളിവിടെ ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് കിടക്കാം. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ റൈറ്റ് ഹാൻഡിനുള്ളിലൂടെ കടത്തി ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്തു, ദെൻ തമ്പ് പ്രസ് ചെയ്തു, ഇത് വളരെ സ്ലോലി നമ്മൾ ഉയർത്തി നമ്മളുടെ ഇടത് കൈ കൊണ്ട് സപ്പോർട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ബൗളിലേക്ക് നമ്മൾ പോർ ചെയ്തു, ദെൻ സെക്കൻഡ് ബൗളിലേക്ക് നമ്മൾ വീണ്ടും പോർ ചെയ്തു, തേർഡ് ബൗളിലേക്ക് നമ്മൾ ജഗ്ഗിൽ കുറച്ച് ബീൻസ് നമുക്ക് ബാലൻസ് ഉണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും വലിയ ബൗളിൻ്റെ അളവിലാണ് നമ്മൾ ബീൻസ് ഇതിനകത്തേക്ക് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. സോ നമ്മളിതിവിടെ തിരിച്ച് ഒഴിക്കുന്നു, നമ്മുടെ തമ്പുകൾ അതുപോലെ ഫിംഗേഴ്സും നമ്മൾ റിമൂവ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു ആക്ടിവിറ്റി ഹാഫ് പോർഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫസ്റ്റ് ഇട്ട് ഒരു ബൗൾ എടുത്തതിന് ശേഷം സപ്പോർട്ടിങ് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വീണ്ടും തിരിച്ചു പോർ ചെയ്യുന്നത്. ഇത് വയ്ക്കാം, സപ്പോർട്ട് ഫിംഗേഴ്സ് മാറ്റാം. ദെൻ സെക്കൻഡ് ബൗൾ നമ്മൾ എടുക്കുന്നു, പോർ ചെയ്യുന്നു. ഓക്കെ, ദെൻ ലാസ്റ്റ് നമ്മൾ തേർഡ് ബൗൾ സപ്പോർട്ട് കൊടുക്കുന്നു. പുറത്തേക്ക് പോകാത്ത രീതിക്ക് തന്നെ നമ്മൾ ഈ ഇതിലേക്ക് ഇടാനായിട്ട് ശ്രദ്ധിച്ചിടണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ആക്ടിവിറ്റി ഇവിടെ കംപ്ലീറ്റഡ് ആണ്. നമുക്ക് ഈ ഒരു ട്രേ നമ്മളുടെ ഷെൽഫിലേക്ക് തിരികെ പോകും. ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രാക്ടിക്കൽ ലൈഫ് എക്സസൈസിലൂടെ കുട്ടികൾക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഡെവലപ്മെൻറ്റ് ഓഫ് ഓർഡർ, കോൺസെൻട്രേഷൻ, ഐ ആൻഡ് ഹാൻഡ് കോർഡിനേഷൻ, ഇൻഡിപെൻഡൻസ്, ഫൈൻ ആൻഡ് ഗ്രോസ് മോട്ടോർ സ്കിൽസ്, ജഡ്ജ്മെൻറ്റ് ഓഫ് സ്പേസ് ആൻഡ് വോളിയം, കെയർ ഓഫ് എൻവയോൺമെൻറ്റ് എന്നിവയിലും കുട്ടികൾ വികാസം നേടുന്നു.